ടീച്ചേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര നാളായി, ആഫ്റ്റർ എ ലോങ് ടൈം. അപ്പൊ ഞങ്ങളൊരു ട്രിപ്പ് പോവാൻ പോവാണ്. അപ്പൊ ദിസ് വീഡിയോ ഇസ് ഓൾ അബൌട്ട് പാക്കിംഗ് പ്രിപ്പറേഷൻ എന്നൊക്കെ പറയാം, ഷോപ്പിംഗ്. പിന്നെ ഞങ്ങള് എറണാകുളത്ത് നിന്നാ പോണേ, എങ്ങോട്ടേക്കാ ഏതാന്നുള്ളതൊക്കെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറയാം. അതിനു മുന്നേ നിങ്ങള് പോയിട്ട് എന്താ കാണണ്ടേ? ഞങ്ങള് ഷോപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് സാധനങ്ങളെ വാങ്ങുന്നുള്ളൂ, അത് നിങ്ങളൊന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട്. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഷോപ്പിങ്ങിന് പോവുകയാണ്. ഞങ്ങള് പയ്യന്നൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ് വാങ്ങാനുണ്ട്, അതൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പയ്യന്നൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചിയും ഉണ്ട്, വാപ്പച്ചിയും ഉണ്ട്, ഫ്രണ്ടിലുണ്ട്. ഞങ്ങൾ പോയിട്ട് സോ ഗൈസ്, ഞങ്ങളിതാ സ്റ്റുഡിയോയിലേക്ക് പോവാന്ന്. സ്റ്റുഡിയോയിൽ കയറാൻ പോവാ. ഡ്രസ് ഉണ്ടോ നോക്ക, ഓഫറിനുള്ളതൊക്കെ കഴിഞ്ഞുണ്ടാവും, മാത്രല്ല ഓണം കഴിഞ്ഞിട്ട് എല്ലാം തീർന്നുണ്ടോ നോക്ക. ഞാനും സഫീം ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞങ്ങള് ഇതെടുത്താലോന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കുഞ്ഞാവ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ക്രീം പാൻ്റ് ഉണ്ട്, അപ്പൊ കുഞ്ഞാവ് ഒരു ക്രീം പാൻ്റ് എടുക്കുന്നുണ്ട്. അല്ലോ ഞാവ, നീ ഏത് അപ്പൊ ഷർട്ട് എടുക്കുന്നു? ഷർട്ട് എടുക്കാനെങ്കിലും വേറെ ഇല്ല, ഇതിലേതെങ്കിലും തന്നെ എടുത്തോ. എടി, നീ എപ്പോഴും എന്നെ പോലെ എടുക്കല, വേറെ ഉണ്ടോ നോക്ക. സഫിക്ക് ഇത് ഇഷ്ടായി. ഹായ് കുഞ്ഞാവേ, ഇങ്ങോട്ട് വാ. സഫി ഒന്ന് മാറിയ, സോ ബ്യൂട്ടിഫുൾ. ഏത് ഇഷ്ടായ നോക്ക. ഞങ്ങളത് ട്രയൽ റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോ കോസ്റ്റ്യൂമുകൾ, ആർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ എന്തേലൊക്കെ എടുക്കണം. അൺഡിസൈഡ് അബൌട്ട് ഡ്രസ്, ഒരെണ്ണം കൂടി വേണം. ഇവരെല്ലാരും രണ്ടെണ്ണം വെച്ചിരുന്നു, അപ്പൊ എനിക്ക് ഒരെണ്ണം കൂടി വേണം, അത് കിട്ടുന്നില്ല. ഞാൻ ചെരുപ്പ് നോക്കാൻ പോവാണ്. ഞങ്ങള് ചെരുപ്പ് വാങ്ങി ലക്ഷദ്വീപിൽ ഇടാൻ വേണ്ടിട്ട്. ഞങ്ങള് ചെരുപ്പ് എന്റെ കളർ ചേഞ്ച് സാഫ് ചെയ്തിട്ട് പൈസ കൊടുത്തോണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വേറെ വീട്ടിൽ പോവാണ്. എല്ലാരും ഞങ്ങളെ തന്നെ നോക്കൊണ്ടിരിക്കണേ, അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കാണ്, ഇനി ബാക്കി വീഡിയോസ് കണ്ടു. അപ്പോ ഞങ്ങള് വാങ്ങിയതും പഴയതും എല്ലാം കൂടെ കുറച്ചൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ കുറേയൊന്നും വാങ്ങിയിട്ടില്ല, കാരണം സുബിയോലൊന്നും കളക്ഷൻ ഉണ്ടായിരുന്നില്ല, കാരണം അവിടെ ഇപ്പം മറ്റേ സെയിൽ കഴിഞ്ഞിട്ട് കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കിട്ടിയതൊക്കെ മേടിച്ചു, എന്നിട്ട് ബാക്കിയൊക്കെ അതാ ഉള്ളതൊക്കെ എടുത്തിട്ട് ഓരോന്നോരോന്ന് പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ മൂന്ന് പെട്ടിയാ കൊണ്ടുപോകണേ, ഉമ്മച്ചി മാച്ചി ഒരു പെട്ടിയിൽ, വലിയ പെട്ടി. ഞാനും സഫിയും ഇതാ ഈ പെട്ടിയിൽ കൊണ്ടുവച്ചിട്ടാണ്. കുഞ്ഞാവ് കുഞ്ഞൊരു പെട്ടി ഉണ്ട്, ആ പെട്ടിയിലും കൊണ്ടുവച്ചിട്ടാണ്. അപ്പൊ ഞങ്ങള് പാക്ക് ചെയ്യാൻ തുടങ്ങണം. അപ്പൊ നമുക്ക് പാക്ക് ചെയ്യാം. അപ്പൊ ഞങ്ങള് പോവാൻ പോകുന്ന എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങള് പോകുന്നത് ലക്ഷദ്വീപ്. ഒരു 8 to 9 days ആണ് തോന്നുന്നല്ലേ, 9 ദിവസത്തെ ട്രിപ്പാണ്. 18th പോവും, 18th ഞങ്ങൾ നാട്ടിൽ പോവും, എറണാകുളം പോവും. എന്നിട്ട് അവിടുന്ന് 19th രാവിലെ ഫ്ലൈറ്റില് ലക്ഷദ്വീപ് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ 27th ഞങ്ങൾ തിരിച്ചു വരും.
ശരിക്കും പറഞ്ഞാല് എന്താ, ഞങ്ങള് തിരിച്ച് ഞങ്ങൾക്ക് ഒരു വേറൊരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങള് ശരിക്കും ഷിപ്പിൽ വരാൻ നിന്നതാ, തിരിച്ച് ഷിപ്പിൽ വരാനാ നിന്നത്. അല്ലെങ്കിൽ പോകുമ്പോ ഷിപ്പിൽ അല്ലെങ്കിൽ തിരിച്ചു വേണ്ടി ഷിപ്പിൽ തന്നെ ഞങ്ങൾ വിചാരിച്ചോണ്ടത്. പക്ഷെ ഷിപ്പ് കിട്ടുന്നില്ല. ഞങ്ങളിത് മെയില് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. ഇത് മുടങ്ങി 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 ഇപ്പോ ഇത്ര വരെ. അപ്പൊ ഞങ്ങളെന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാവൻ ഉണ്ടാവണ്ടേ എന്ന വീട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കുഞ്ഞാവ് പക്ഷെ കുറച്ച് ബിസിയാണ്. കുഞ്ഞാവ് ടെൻത്തിലാ ഇപ്പൊ പഠിക്കുന്നത്. അതെ, പഠിപ്പും കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുക. എന്റെ ഡിഗ്രി കഴിഞ്ഞ ഇവിടെ പി ജി കഴിഞ്ഞു. ഞങ്ങള് മടക്കി വെച്ചു. ഞങ്ങൾക്ക് ഉള്ളതൊക്കെ നമുക്ക് പെട്ടിയിലേക്ക് ആക്കാം. പെട്ടിയിലേക്ക് ആക്കുന്ന സ്റ്റാർട്ട് ചെയ്യാം. ഇതിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എന്റെ വീട്ടിലിടുന്ന അങ്ങനത്തെ ഇതെല്ലാം വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയില്ലേ. പിന്നെ ഇതെന്റെ ലൈക് സ്കിൻ കെയർ ബാഗാണ്. പിന്നെ ഇതിലാണ് എന്റെ എന്താ അടക്കം ഇടാനില്ല ഡ്രസ്സെല്ലാം ഈടിയായില്ലേ. സോ എല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങൾ മാത്രം ഇനി എടുത്ത് വെക്കാൻ, അത് അലക്കാനിട്ട് അങ്ങനത്തെ സാധനങ്ങൾ. ഇന്നലെ രാത്രിയാണ് ലാസ്റ്റ് നിങ്ങൾ കണ്ടത്. ഇന്നിപ്പം പോണ്ട ദിവസമായി. ഇന്ന് 4:30 ട്രെയിന്. ഇപ്പം ഏകദേശം 1:06. ഞാൻ കുളിച്ചൊക്കെ റെഡിയായി. ഞാൻ കുളിച്ചു. പിന്നെ കുഞ്ഞാവ് സ്കൂളിൽ പോയിണ്ടായിരുന്നു. കുഞ്ഞാവ് ഇപ്പം വരും. കുഞ്ഞാവ് അതിന് കുളിക്കും. സഫി കുളിച്ചു. പെട്ടിയൊക്കെ ഫുൾ പാക്ക്ഡാണ്. പക്ഷെ ഇങ്ങനെ ലാസ്റ്റ് നിമിഷത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചോണ്ടിരിക്കുക. പിന്നെ പാസ്പോർട്ടും ഒരു ആധാർ കാർഡും സാധനങ്ങളൊക്കെ കാണുന്നുണ്ടെന്നല്ലോ എൻ്റെത്. അപ്പം അതൊക്കെ സെറ്റാക്കി അങ്ങനെ. അപ്പോ നോക്കാം. അപ്പൊ ഞങ്ങള് പോവാൻ വേണ്ടിട്ട് ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ. ടോട്ടൽ 3 ട്രോളിയും പിന്നെ നിങ്ങൾക്കൊരു ബാഗ് കൂടി ഉണ്ടല്ലേ, അതും അത്ര ഉള്ളു അല്ലേ? അത്ര ക്യാമറ ബാഗ്, അത്ര സാധനങ്ങളുള്ളു. അപ്പൊ ഞങ്ങളിതാ പോവാൻ നിക്കാണ്. അപ്പൊ കൊറേ ഇത്രയും ലഗേജസ് ഉണ്ട്. ഇനി ഞങ്ങള് നേരെ ഇവിടുന്ന് ഒരു വണ്ടി പിടിച്ചു പോവാൻ. കാറിൽ ഇത്രയും ലഗേജ് കൊണ്ടുപോകാൻ പറ്റില്ല. ഞങ്ങള് നേരെ സ്റ്റേഷനിലേക്ക് പോകും. 4:10 ട്രെയിൻ. അത് മാത്രല്ല, ഒരാഴ്ച പോണല്ലേ വണ്ടി കൊടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ അടാ പറ്റില്ലല്ലോ. സോ ഞങ്ങള് മാത്രല്ല, വേറൊരു ഫാമിലിയും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പൊ ആ ഫാമിലിയുടെ കൂടെ ഞങ്ങള് പോകുന്നത്. ഉമ്മച്ചിയുടെ ഫ്രണ്ടും ഫാമിലിയാണ്. അന്നത്തെ പോലെ ഡൽഹി ട്രിപ്പ് പോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 5 കൂടിയിട്ട് കൊറേ നാളിന് ശേഷം 5 ഒന്നിച്ചൊരു ട്രിപ്പിന് പോകുന്നു. ഇപ്പൊ ഒരു പട്ടീനെ സ്റ്റിക്കറിൽ കണ്ടിട്ടില്ലേ? നോക്ക് കിട്ടി, നോക്ക്. അതുപോലില്ലേ? ഞങ്ങളപ്പോ അതാ പോയിക്കൊണ്ടിരിക്കയാണ്. ഇനി നേരെ സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിലെത്തി. എന്താ പോലെ സ്റ്റേഷനിലെത്തിയിട്ട് ഞങ്ങളിതാ നടന്നോണ്ടിരിക്കുക. 8 നടന്നു. ഞങ്ങളുടെ S5. അപ്പൊ അങ്ങോട്ടേക്ക് നടന്നോണ്ടിരിക്കുക. അപ്പൊ ഈ മൊത്തം പോയി ഞങ്ങൾക്ക്, ഐ മീൻ ബോത്ത് ബസ്, സോറി, പോകില്ല. ഈ 6 സീറ്റ് ഞങ്ങൾക്ക്. 10:30 ഒക്കെ ആവുമ്പോഴെത്താം. ഇതൊന്നും
ഞാനിപ്പോ മറന്നിട്ട് വരണ്ടാണ് ഈ ബാഗും തന്നിട്ട്. അപ്പം നിയാസ്ക്ക് ഞങ്ങളെ കൂട്ടാൻ ട്രോളി ഷോ ആക്കാനേ പറ്റുമല്ലേ, അല്ലാണ്ട് എന്നെ കൊണ്ടൊരു ഗുണവും ഇല്ല. അപ്പോ നിയാസ്ക്ക് ഞങ്ങളെ കൂട്ടാൻ വേണ്ടി നമ്മൾ ഫുഡേക്കാൻ കയറിയാണ്. ഇപ്പോ നിയാസ്കാന്റെ കടയാണ്, അപ്പൊ ആണ് നമ്മൾ ഫുഡേക്കാൻ കയറുന്നത്. സ്ഥലം പറവൂർ കവല, പറവൂർ കവലക്ക് ബിരിയാണി മഹൽ. അപ്പൊ ഞങ്ങളിവിടെ എത്തി, വീട്ടിലെത്തി. അപ്പോ ഇനി ബാക്കി വീഡിയോസൊക്കെ കാണാം. അപ്പോ അത്രേ ഉള്ളൂ. ബൈ ബൈ ബൈ.